Friends, welcome back to my channel. ഇന്ന് ഞാനിവിടെ ഒരു ചോക്ലേറ്റ് റെസിപ്പിയുമായിട്ടാണ് വന്നിരിക്കുന്നത്. ഹോം മെയ്ഡ് ചോക്ലേറ്റ് ആൻഡ് കിറ്റ്കാറ്റ്. അതെങ്ങനെ ഉണ്ടാക്കാമെന്ന് നോക്കാം. നമുക്ക് ഡബിൾ ബോൾ ചെയ്തെടുക്കണം ആദ്യം ബട്ടർ. ഞാൻ അതിന് വേണ്ടിയിട്ട് ഒരു പാൻ വെച്ചിട്ട് അതിലേക്ക് ഒരു ബൗൾ ഇറക്കി വെച്ചിട്ടുണ്ട്. ഇനി അതിലേക്ക് നമുക്ക് 100 ഗ്രാം അൺസാൾട്ടഡ് ബട്ടറാണ് വേണ്ടത്. ഞാൻ മിൽക്കി മിസ്റ്റിൻ്റെ 100 ഗ്രാം ബട്ടർ എടുത്തിട്ടുണ്ട്. അതൊന്നും ഇനി നമുക്ക് മെൽറ്റ് ചെയ്തിട്ടെടുക്കണം. അത് മെൽറ്റ് ചെയ്തതിലേക്ക് നമുക്കിനി കുറച്ച് ഡാർക്ക് കോമ്പൗണ്ട് ചോക്ലേറ്റ് ആണ് ചേർക്കേണ്ടത്. ഞാനൊരു 1/2 പീസ് ചോക്ലേറ്റ് എടുത്തിട്ട് അതൊന്ന് ചെറുതായിട്ടൊന്ന് അരിഞ്ഞ് വെച്ചിട്ടുണ്ട് കേട്ടോ. ഈ ബട്ടറൊന്ന് മെൽറ്റ് ആയതിന് ശേഷം വേണം നമുക്ക് ആ ചോക്ലേറ്റ് ഒന്ന് ഇട്ട് കൊടുക്കാനായിട്ട്. അതിനോടൊപ്പം സ്വല്പം വാനില എസൻസും കൂടി ഞാൻ ആഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. ചോക്ലേറ്റ് ഇട്ടതിന് ശേഷം കുറച്ച് വാനില എസൻസ് ഞാൻ ഒഴിച്ചിരുന്നു. അതിൻ്റെ വീഡിയോ ഡിലീറ്റ് ആയിപ്പോയി. പിന്നെ അതുപോലെ നമുക്ക് ഈ ചോക്ലേറ്റ് കോമ്പൗണ്ടും ഷുഗർ പൗഡറും മാത്രം ബട്ടറും മാത്രമായിട്ട് നമുക്ക് ചോക്ലേറ്റ് ഉണ്ടാക്കാം. പിന്നെ ഞാൻ അതിലേക്ക് കുറച്ച് കൊക്കോ പൗഡറും അതുപോലെ മിൽക്ക് പൗഡറും ഷുഗർ പൗഡറും കൂടിയിട്ട് യൂസ് ചെയ്തിട്ടുണ്ട്. നമുക്ക് ഈ ചോക്ലേറ്റ് ഇല്ലാതെയും അതുമാത്രം ഉപയോഗിച്ചിട്ടായാലും ഉണ്ടാക്കാം. ഞാനിതിൻ ഇത് എടുത്ത് വെച്ചിരിക്കുന്ന അളവ് അവിടെ ഇടുന്നുണ്ട് കേട്ടോ. ഞാൻ അതിൻ്റെ വീഡിയോ എൻ്റെ നിന്ന് ഡിലീറ്റ് ആയിട്ട് പോയി. അപ്പോൾ നമ്മൾ ഇതൊന്ന് മിക്സ് ചെയ്ത് അരിച്ച് വെച്ചിരിക്കുന്നതാണ് കേട്ടോ. നന്നായിട്ട് അരിച്ചെടുക്കണം അത് മൂന്നും കൂടിയിട്ട്. ഇനി ഈ ബട്ടർ മെൽറ്റ് ആയതിലേക്ക് നമുക്ക് ഈ ചോക്ലേറ്റ് ഇട്ട് കൊടുത്തൊന്ന് മെൽറ്റാക്കി എടുക്കണം. ഇത് മെൽറ്റ് ആയതിന് ശേഷമാണ് നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന കൊക്കോ പൗഡറും മിൽക്ക് പൗഡറും അതുപോലെ ഷുഗർ പൗഡറും കൂടിയിട്ട് ഇട്ട് കൊടുക്കേണ്ടത്. ഈ ചോക്ലേറ്റ് ഒന്ന് മെൽറ്റായിട്ട് അതൊന്ന് കുറേശ്ശെ ഇട്ട് കൊടുക്കാം. ഞാനിപ്പോൾ 1 കപ്പ് അളവിലാണ് അത് ഫുള്ള് എടുത്ത് വെച്ചിരിക്കുന്നത് ഇട്ടത്. അത് മുഴുവനും ഇട്ടില്ല, 1 കപ്പാണ് അത് എടുത്തത്. കാരണം എൻ്റെ കയ്യിൽ 2 മോൾഡ് ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ആ 1 മോൾഡിന് പാകത്തിനുള്ള അളവിന് ഞാൻ എടുത്തുള്ളൂ. നിങ്ങൾക്ക് അധികം ഉണ്ടാക്കണമെന്നുണ്ടെങ്കിൽ ആ എടുത്ത് വെച്ചിരിക്കുന്നതിന് 1 കപ്പ് കൂടിയിട്ട് യൂസ് ചെയ്യാം. ഇത് നന്നായിട്ട് മെൽറ്റ് ആയിട്ടുണ്ട്. ഇനി അത് നമുക്ക് കുറച്ചീശെ ഇട്ട് കൊടുക്കാം. അതൊന്ന് മിക്സ് ആയതിനു ശേഷം എന്നിട്ട് നമുക്കത് ഇറക്കി വെക്കാം കേട്ടോ. നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന ആ കൊക്കോ പൗഡറിൻ്റെയും ഷുഗർ പൗഡറിൻ്റെയും മിൽക്ക് പൗഡറിൻ്റെയും മിക്സും കൂടിയിട്ട് ഇതിലേക്ക് ഇട്ട് ഒന്ന് നന്നായിട്ടൊന്ന് മിക്സായി ഇതിന് ശേഷം നമുക്കൊന്ന് ഇറക്കി വെക്കാം. ഇതൊന്ന് നന്നായിട്ട് മിക്സായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ആദ്യം കിറ്റ്കാറ്റിൻ്റെ മോൾഡിലേക്ക് ഇതൊന്ന് ഒഴിച്ചു കൊടുക്കണം. അതിന് വേണ്ടിയിട്ട് ഞാൻ ചോക്ലേറ്റിൻ്റെ വേഫേഴ്സ് മേടിച്ചിട്ടുണ്ട്. ആ ചോക്ലേറ്റിൻ്റെ വേഫേഴ്സ് നമ്മൾ ഈ ഒരു ട്രേയുടെ വലിപ്പത്തിലൊന്ന് കട്ട് ചെയ്തിട്ട് ചോക്ലേറ്റ് ഒഴിച്ചതിന് ശേഷം സെൻട്രിയിലായിട്ട് ഈ വേഫേഴ്സ് വെക്കുക. എന്നിട്ട് പിന്നെ മേൽഭാഗത്ത് കുറച്ചും കൂടിയിട്ട് ചോക്ലേറ്റ് ഒഴിച്ചു കൊടുക്കാം. ഞാൻ ഒഴിച്ചപ്പോൾ കുറച്ച് സ്പ്രെഡായി, അതൊക്കെ ഒന്ന് ഒരു ടിഷ്യൂ പേപ്പർ കൊണ്ട് നമുക്ക് തുടച്ചെടുക്കാം. ഇതുപോലെ എല്ലാ ട്രേയിലും ഇതുപോലെ ചെയ്ത് കൊടുക്കുക. ഇനിയിതിപ്പോൾ എല്ലാത്തിലും ഇത് ആക്കി കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഒന്ന് ടാപ്പ് ചെയ്ത് കൊടുക്കണം. അതിനുശേഷം നമുക്ക് ചോക്ലേറ്റ് മോൾഡിൻ്റെ മോൾഡിലേക്കും കൂടിയിട്ട് ഈ മിക്സ് ഒന്ന് ഒഴിച്ചു കൊടുക്കാം. ഞാൻ കിറ്റ്കാറ്റിൻ്റെ കഴിഞ്ഞിട്ടാണ് ഇത് എടുത്തത്. അപ്പോഴത്തേന് ചെറുതായിട്ടൊന്നത് കട്ടായി. കാരണം നമ്മൾ ചൂടോട് തന്നെയാണ് ചെറിയ ചൂടോട് കൂടി തന്നെയാണ് ഇത് ഒഴിക്കുന്നത്. അപ്പോൾ ഒന്ന് മറ്റേതിനേക്കാൾ കുറച്ചും കൂടി ഒരു കട്ടി ഈ മോൾഡിലേക്ക് ഒഴിക്കുമ്പോഴത്തേനും അതിന് വന്നു. അപ്പോൾ ഞാൻ ഒന്നും കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ടാണ് ഇത് എടുത്തത്. അതുപോലെ ഈ മോൾഡിലേക്ക് ചോക്ലേറ്റ് നമുക്ക് ഒഴിക്കുമ്പോൾ അതിൻ്റെ സെൻട്രിയിലായിട്ട് കുറച്ച് ആൽമണ്ട്സും കാഷ്യൂനട്ട്സും കൂടിയിട്ട് ക്രഷ് ചെയ്തത് കൂടിയിട്ട് നമുക്കിതിൽ ഇട്ട് കൊടുക്കാം. ഇനി നിങ്ങൾക്ക് ക്രഷ് ചെയ്തത് സെൻട്രിയിൽ വേണ്ട, മേൽഭാഗത്താണ് ഇടേണ്ടതെന്നുണ്ടെങ്കിൽ അങ്ങനെ വേണമെങ്കിലും ഇട്ട് കൊടുക്കാം. അത് പൊടിക്കാണ്ടായാലും ഓരോന്നും നമുക്കിങ്ങനെ ഒരു ഭംഗിക്ക് വേണമെങ്കിലും വെച്ച് കൊടുക്കാം. ഞാനിപ്പോൾ സെൻട്രിയിലാണ് ഇട്ട് കൊടുത്തത്. അപ്പോൾ കടിക്കുമ്പോൾ നമുക്കൊരു ക്രഞ്ചി ഉണ്ടാവുമല്ലോ. നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. എല്ലാവരും ട്രൈ ചെയ്തോളൂ. ആകെ കുറച്ച് സമയം കൊണ്ട് നമുക്ക് ഉണ്ടാക്കാം. ഇത് രണ്ടും നന്നായിട്ട് നമുക്കൊന്ന് ടാപ്പ് ചെയ്തിട്ട് 4 മണിക്കൂർ ഫ്രിഡ്ജിൽ സൂക്ഷിക്കാൻ വെക്കണം. ചോക്ലേറ്റൊക്കെ സെറ്റാക്കി ഞാനിങ്ങനെ വെച്ചിട്ടുണ്ട്. ഇനി അത് ഞാൻ ഫ്രിഡ്ജിൽ വെക്കാൻ പോണ്. ഫ്രീസറിലല്ല വെക്കേണ്ടത്, ഫ്രിഡ്ജിൽ അടിയിൽ വെച്ചാലും മതി. ആ 3 മണിക്കൂർ കഴിഞ്ഞാൽ സെറ്റായി കിട്ടും. അതിൻ്റെ ചോക്ലേറ്റൊക്കെ ഇവിടെ നന്നായിട്ട് സെറ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. നമുക്കിനി ഇതൊരു പാത്രത്തിലേക്ക് മാറ്റാം. കിറ്റ്കാറ്റും നല്ല അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്.
ഒരെണ്ണം മാത്രമേ എൻ്റെ ചോക്ലേറ്റ് അടിയിൽ അധികമാവാണ്ടായപ്പോഴൊന്ന് ഇതായിട്ടുണ്ടായിരുന്നു. അത് ഞാനൊന്ന് കഴിച്ചു നോക്കിയപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ശരിക്കും നമ്മൾ കടയിൽ നിന്ന് മേടിക്കുന്ന ആ കിറ്റ്കാറ്റിൻ്റെ അതേ രൂപത്തിൽ തന്നെ ഉണ്ട്. ഒരെണ്ണം മാത്രം കണ്ടോ, ഒരെണ്ണം മാത്രം അങ്ങനെ ഒരു ഭാഗം പൊട്ടിയ പോലെ ഉണ്ടായിരുന്നു. ചോക്ലേറ്റൊക്കെ നല്ല ഗ്ലൈസിങ്ങിൽ ഇങ്ങനെ വന്ന് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും വീട്ടിലൊന്ന് ട്രൈ ചെയ്ത് നോക്കുമ്പോളും കുട്ടികൾക്കൊക്കെ ഭയങ്കര ഇഷ്ടമാവും. എല്ലാവർക്കും എൻ്റെ ഈ റെസിപ്പി ഇഷ്ടമായി എന്ന് കരുതുന്നു. എല്ലാവരും എന്നെ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, അതുപോലെ തന്നെ ആ ബെൽ ഐക്കൺ ഒന്ന് പ്രസ് ചെയ്തോളൂ കേട്ടോ. താങ്ക് യു ഫ്രണ്ട്സ്.